ഇംഗ്ലീഷിൽ 26 ലെറ്റേഴ്സ് ഉണ്ട് ആൽഫബറ്റ്സ് ആയിട്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഓരോ ലെറ്ററും നമ്മൾ വേർഡ്സ് ആയിട്ട് പ്രൊനൗൺസ് ചെയ്യുമ്പോൾ അത് ഡിഫറെൻറ്റ് രീതിയിലാണ് മീനിങ് വരുന്നത്, ഡിഫറെൻറ്റ് പ്രൊനൗൺസിയേഷൻ വരും. പക്ഷേ ആ ഒരു പർട്ടിക്കുലർ ലെറ്റർ മാത്രം ഒരേപോലെ നമ്മൾ പ്രൊനൗൺസ് ചെയ്യും. അത് കാരണമാണ് ഇംഗ്ലീഷിൽ പലപ്പോഴും നമുക്ക് വായിക്കുന്ന സമയത്തും എഴുതുന്ന സമയത്തും പറയുന്ന സമയത്തിലും നമുക്ക് അവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്സ് വരാനുള്ള ചാൻസ്. അങ്ങനത്തെ ഒരു ലെറ്ററാണ് ലെറ്റർ ഐ. ലെറ്റർ ഐ നമ്മൾ ഡിഫറെൻറ്റ് രീതിയിലാണ് അത് പ്രൊനൗൺസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ടൈ, പൈ, മൈറ്റ്, ഗൈ, ഐ, ഹൈറ്റ്, സ്റ്റൈൽ. സോ ഐ, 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 I. Enjoy learning with Learnino.